എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ട്രിവാൻഡ്രം പൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലതവണ ഉദ്ഘാടനം മാറ്റിവെച്ച് പണി തീർന്നിട്ടും തുറക്കാതിരുന്ന മെഡിക്കൽ കോളേജിലെ മേൽപ്പാലം തുറന്നിരിക്കുകയാണ്. ഇത് വന്നതോടുകൂടി തന്നെ ഗതാഗത പ്രശ്നത്തിന് ഒരു വലിയൊരു പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ നന്നായിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇന്നലെയാണ് മുഖ്യമന്ത്രി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി നിർമ്മിച്ച മേൽപ്പാലം തുറന്നു. മെഡിക്കൽ കോളേജ് മാസ്റ്റർ പ്ലാനിൻ്റെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയാണ് ഈ പാലം നിർമ്മിച്ചത്. ശ്രീചിത്ര ആശുപത്രിക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച് മെൻസ് ഹോസ്റ്റലിനും PMR-നും ഇടയിലൂടെ കുമാരപുരം റോഡിൽ എത്തിച്ചേരുന്ന പാലത്തിലൂടെ ശ്രീചിത്രയിലേക്കും RCCയിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാം. മെഡിക്കൽ കോളേജിൻ്റെ പ്രധാന കവാടത്തിലൂടെ അല്ലാതെ ക്യാമ്പസിൽ പ്രവേശിക്കാമെന്നതാണ് ഈ പുതിയ പാലത്തിൻ്റെ പ്രധാന പ്രത്യേകത. ഇത് അത്യാഹിത വിഭാഗത്തിന് മുന്നിലെ തിരക്ക് വളരെയധികം കുറയ്ക്കാൻ സഹായിക്കും. ശ്രീചിത്രയിലേക്കും RCCയിലേക്കും SAT-യിലെ അത്യാഹിത വിഭാഗത്തിലേക്കും മെഡിക്കൽ കോളേജ് ഒഴിവാക്കി ഈ പാലത്തിലൂടെ പോകുവാനാകും. 2019 നിർമ്മാണം ആരംഭിച്ച് 1.5 വർഷത്തിനകം പൂർത്തിയാക്കുകയായിരുന്നു ഉദ്ദേശം. 33.48 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പാലത്തിന് അപ്രോച്ച് റോഡ് ഉൾപ്പെടെ 358 മീറ്റർ നീളവും 12 മീറ്റർ വീതിയുമാണുള്ളത്. 13 തൂണുകൾ മേൽപ്പാലത്തെ താങ്ങി നിർത്തുന്നു. 2 വരി പാതയുള്ള ഈ മേൽപ്പാലത്തിന് കൈവരിയും സ്ട്രീറ്റ് ലൈറ്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് പാലത്തിൻ്റെ നിർമ്മാണം നടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. തിരുവനന്തപുരത്തെ മറ്റു വിശേഷങ്ങളും കാണാ കാഴ്ചകളും ഒക്കെയായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും ഏവർക്കും നന്ദി, നമസ്കാരം.